ഓക്കെ മിസ് സെറ്റ് അല്ലേ? യെസ് സെറ്റ് ആണ്. അപ്പൊ നമ്മുടെ ഇംഗ്ലീഷ് മാരത്തൺ ആണ് വരാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് അറിയാം. സാധാരണഗതിയിൽ ഇംഗ്ലീഷ് എക്സാം എന്ന് പറയുന്നത് നമുക്ക് NOSന്റെ ഫസ്റ്റ് എക്സാം ആയിട്ടാണ് വരാറുള്ളത്. പക്ഷെ ഇത്തവണ ഒരു മിഡിലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ കോമൺ സബ്ജക്റ്റ് ആണ്. ഹ്യൂമാനിറ്റീസ്, കോമേഴ്സ്, സയൻസ് എല്ലാ വിദ്യാർത്ഥികൾക്കും കോമൺ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. ഇപ്പൊ എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് അറിയാം. നമ്മുടെ ഇംഗ്ലീഷ് മിസ് അക്ഷയ മിസ് നമ്മുടെ മാരത്തന്റെ ട്രയലിന് വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് സ്റ്റുഡൻസിനോട് എന്താ പറയാനുള്ളത് മിസ്? സോ എല്ലാവരും വെയിറ്റിംഗ് ആയിരിക്കും അറിയാം. കാരണം ഇംഗ്ലീഷ് പുതിയ സിലബസ് ആണ്. കഴിഞ്ഞ മാരത്തൺസ് ഒന്നും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവില്ല. കാരണം അതിൽ ഗ്രാമർ പോർഷൻസ് മാത്രമാണ് സെയിം ആയിട്ട് വന്നിട്ടുള്ളത്. കഥയും കവിതയും ഒക്കെ വ്യത്യാസമുണ്ട്. ടോട്ടൽ ചാപ്റ്റർ തന്നെ മാറ്റങ്ങളുണ്ട്. അപ്പോൾ പുതിയ കഥകളും കവിതകളും അതുപോലെ തന്നെ ഷോർട്ട് പോയിന്റുകളൊക്കെ ആയിട്ട് ഷോർട്ട് നോട്ടുകളൊക്കെ ആയിട്ട് നമ്മുടെ പുതിയ മാരത്തൺ ഇംഗ്ലീഷിൽ വരാൻ പോവാണ്. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് ക്ലാസ്സുകൾ കേൾക്കുക. നമ്മുടെ മാരത്തൺസ് നിർബന്ധമായിട്ടും കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്കോട് കൂടി ഇംഗ്ലീഷ് പാസ്സാകാൻ പറ്റട്ടെ.